Kakkasserys മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കൊച്ചു വ്ളോഗാണ്. കൊച്ചു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നിവിടെ സ്നോസ്റ്റോം ആണ്. അപ്പോൾ സ്നോസ്റ്റോമിൽ ഞങ്ങൾ ചുമ്മാ രാവിലെ വീട് ക്ലീൻ ചെയ്തു, വീടല്ലല്ലോ ഡ്രൈവേ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഒരു ലൈവ് പോയി. ഇനി അതിലിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ജെഫ് സാർ പറഞ്ഞു നമുക്ക് സ്നോസ്റ്റോമിൽ ഒരു വീഡിയോ എടുത്ത് നോക്കാമെന്ന്. സോ അതാണ് ഈ വീഡിയോ. ജെഫ് സാർ ഇസ് കോൺസെൻട്രേറ്റിംഗ് ഓൺ ഡ്രൈവിംഗ്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വണ്ടിയിൽ വിൻ്റർ ടയർ ഇട്ടിട്ടില്ല. സോ പെട്ടെന്നുള്ള ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അതുപോലെ ലെഫ്റ്റ് റൈറ്റ് ടേൺ ചെയ്യുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ കെയർഫുൾ ആയിട്ടാണ് വണ്ടി ഓടിക്കുക. സോ ഞാൻ ഇവിടെ ആയിരിക്കും ശ്രദ്ധിക്കാറ്. സ്ട്രീറ്റിൽ ശ്രദ്ധിച്ചാൽ പോലും ചിലപ്പോൾ കൺട്രോൾ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഡ്രൈവിംഗ് വെരി സ്ലോലി. How was the drive in the snowstorm? എന്താ പറയുക, മറ്റേ സാൻഡ് സ്റ്റോമിൽ ഖത്തറിലും യു എയിലൊക്കെ വല്ലപ്പോഴൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്, വല്ലപ്പോഴും. സ്നോ സ്റ്റോമിൽ ആദ്യമായിട്ടാണ് വണ്ടി ഓടിക്കണേ. ഇതിപ്പോൾ വഴി എങ്ങനെ അറിയാം? ഒന്നും കാണാനില്ലല്ലോ. ബേസിക്കലി ഒന്നും കാണാനില്ല. കൊടുങ്കാറ്റ് വന്നാലും ഞങ്ങളുടെ ഷോപ്പിംഗ് പ്ലാൻ ഒന്നും ക്യാൻസൽ ചെയ്യില്ല എന്നുള്ള വാശിയിലാണ് മിസ്റ്റർ ജെഫിൻ കാക്കശ്ശേരി. വണ്ടി അവിടെ നിൽക്കാണ്ടും തട്ടാണ്ടും നോക്കാനുള്ള എൻ്റെ ഉത്തരവാദിത്വം. ഞാനതിങ്ങനെ ഒഴുകിയുണ്ട് പോകും. അപ്പോൾ വണ്ടിക്ക് വിൻ്റർ ടയർ ഇടാത്തതുകൊണ്ടേ വിൻ്റർ ടയർ ഈസ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, സോ ഇപ്പം എന്ത് ടയർ ഇട്ടിട്ടുള്ള? നോർമൽ അല്ല, എന്താ പറയുക, റിസ്ക് ഉണ്ടാവും. ആ പോണതാണ് നമ്മുടെ സ്നോ മാന്തി. നാട്ടിൽ മണ്ണുമാന്തി, കാനഡയിൽ സ്നോ മാന്തി. ആൻഡ് യു ആർ ജെഫ് സ്നോയിൽ നിന്ന് കാശ് എടുക്കുന്ന ആളല്ലേ? ആക്ച്വലി ഇന്നലെയും മിഞ്ഞാന്ന് അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സ്നോ കഴിഞ്ഞു, നമ്മുടെ സമ്മർ തുടങ്ങിയെന്ന്. പക്ഷേ അതൊരു വലിയ സ്നോക്കുള്ള വരവിനുള്ള ഒരുക്കമായിരുന്നു എന്നുള്ളത് ഇന്ന് മനസ്സിലായി. മഴ വന്നപ്പോൾ സ്നോ അടിപൊളിയായിരുന്നു. കാരണം സ്നോ വന്നിട്ട് മഴ പെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിൽ കൂടെ നടക്കുന്ന നല്ല സ്കേറ്റിംഗ് പോലെ പോകണം. വിൻ്റർ ബൂട്ടിട്ടൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഞാൻ വീണു ഞാൻ ജസ്റ്റ് ആയിരുന്നു ഷിങ് എന്ന് പറഞ്ഞു വീണു. ഭാഗ്യത്തിന് ആരും കണ്ടില്ല, ജെഫിൻ സാർ പോലും കണ്ടില്ല, സാം മാത്രം കണ്ടു. രണ്ടാമത്തെ ദിവസം സാം ബസ് സ്റ്റോപ്പിനോട് എത്തിയപ്പോൾ പൊമ്മിച്ചിട്ട് വീണു. പക്ഷെ ഈ സ്നോസ്റ്റോം ആണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊന്നും സ്റ്റക്ക് ആവുന്നില്ല. ആൾക്കാർ പുറത്തുണ്ട്, ബസ് ഓടുന്നുണ്ട്, റോഡിൽ നിറച്ച് വണ്ടിയുണ്ട്, സിറ്റിയുടെ ആൾക്കാർ സ്നോ ക്ലീൻ ചെയ്യാൻ വരുന്നുണ്ട്. ആക്ച്വലി ഇത് ലോങ് വീക്കെൻഡ് ആണ്. സാറ്റർഡേ, സൺഡേ ആൻഡ് മൺഡേ ഹോളിഡേ ആണ്. അപ്പോൾ ആക്ച്വലി ലോങ് വീക്കെൻഡ് കോൺസെപ്റ്റ് എന്താണെന്ന് ഞങ്ങളുടെ സാർ ഇന്നലെ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ഇപ്പോൾ ഈ ക്രിസ്മസും ഈസ്റ്ററിൻ്റെ ഇടയിൽ ഹോളിഡേയ്സ് കുറവാണ്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോങ് ഫാമിലി ഡേ എന്നൊരു സംഭവം ഫെബ്രുവരി 21 കൊണ്ടുവന്നിട്ടില്ലേ. ഹോളിഡേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഫാമിലി ഡേ എടുത്ത് നിർബന്ധിച്ച് ലീവ് എടുപ്പിച്ചിട്ട് ഇരുത്തണം എല്ലാവരും വീട്ടിൽ. ദാറ്റ് ഈസ് കാനഡ. അതായത് ഇത് തേർഡ് മൺഡേ ഓഫ് എവറി ട്യൂസ്ഡേ എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ കട്ടില്ല, അങ്ങനെ തന്നെ ഇടും. തേർഡ് മൺഡേ ഓഫ് ഫെബ്രുവരി. നമ്മുടെ ഖത്തറിൽ സെക്കൻഡ് ട്യൂസ്ഡേ ഓഫ് ഫെബ്രുവരി പറഞ്ഞ പോലെ സ്പോർട്സ് ഡേ. പക്ഷെ അതെല്ലാവർക്കും പണിയാണ്. സ്പോർട്ട് ഡേക്ക് വെറുതെ ഇരിക്കില്ല. സ്പോർട്ട് ഡേക്ക് മസ്റ്റ് ഡു സ്പോർട്ട് എന്നുള്ള കോൺസെപ്റ്റ് ആണ്. ഇവിടെ ഫാമിലി ഡേക്ക് മസ്റ്റ് ഗോ ഔട്ട് വിത്ത് ഫാമിലി. പക്ഷെ എനിക്ക് ആ സ്പോർട്ട് ഡേയോട് വലിയ താല്പര്യമില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹം അപ്പോഴും വർക്ക് ചെയ്യണം, മനസ്സിലായോ? അതിൽ കുറേ ലേബർമാർ ടെൻറ്റ് അടിക്കാൻ പോകുന്നുണ്ട്, കുറേ പാർക്കുകൾ ഒരുക്കാൻ പോകണം. പിന്നെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഞങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് കുറേ ഇവൻറ്റുകൾ ഓർഗനൈസ് ചെയ്യണം. അപ്പോൾ ബേസിക്കലി നമുക്ക് ലീവൊന്നുമില്ല. എന്താ പറയുക, ആ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം കുറേ. അതുകൊണ്ട് എന്ത് ഫൺ, ആർക്ക് ഫൺ? I don't like Qatar sports day. നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തിടുന്നതായിരിക്കും. വാട്ട് എവർ നെഗറ്റീവ് അബൌട്ട് ഖത്തർ ഐ ആം നോട്ട് ഇൻട്രസ്റ്റഡ് ടു പ്രൊമോട്ട്. അന്ന് നീ എന്നെ കാണിക്കാനേ പാടില്ല വീഡിയോയിൽ.
ഖത്തർ ഇസ് മൈ ഫേവറേറ്റ് കൺട്രി. I don't care. എന്തൊക്കെ പറഞ്ഞാലും ഖത്തറിനോടുള്ള എൻ്റെ സ്നേഹം ദാറ്റ് വിൽ ബി ഓൺ ടോപ്പ്. ഞാൻ ഇത് എൻ്റെ കൂടി ചാനലാണ്, ഞാൻ പറയുന്നിട്ടേ പറ്റൂ. ശരി, ഖത്തർ ഐ സ്റ്റിൽ ലവ് യു. ഖത്തർ ഐ ഡോണ്ട് ലൈക്ക് യു. ഞാനിങ്ങനെ നാട്ടിലേക്ക് പോണ ട്രിപ്പ് ഇപ്പോഴേ ഇമാജിൻ ചെയ്ത ഖത്തറിൽ സ്റ്റോപ്പ് ഓവർ. അതൊക്കെ ഓക്കെ, ഖത്തറിൽ സ്റ്റോപ്പ് ഓവർ ഓക്കെ. ഖത്തർ എയർവേസ് ഈസ് ഓക്കെ. ഖത്തറിൽ ആകെ കൂടി എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട 2 സംഭവം എന്ന് പറയുന്നത് ഒന്ന് ഖത്തർ എയർവേസും ഒന്ന് ലുസൈൽ സിറ്റി. ഖത്തറിനല്ല ഇഷ്ടം. ഐ ലവ് ദാറ്റ് കൺട്രി. കാരണം ഒരു ഐഡിയ ഇല്ലാണ്ട് ഖത്തറിൽ പോയിട്ട് ജോലി കിട്ടി. സ്നോസ്റ്റോം കണ്ടു. വിന്റർ ആയാലും സ്നോസ്റ്റോം ആയാലും ട്രാമിനൊന്നും മൊത്തമല്ല. ട്രാമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൽ ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണണമെന്നില്ല അല്ലേ? വിസിബിലിറ്റി ഈസ് വെരി പുവർ. വീക്കെൻഡിൽ ലോങ് ഡ്രൈവ് പോകാ എന്ന് വിചാരിച്ചവർക്ക് എല്ലാവർക്കും ഇച്ചിരി പണി കിട്ടിയിട്ടുണ്ടാവും അല്ലേ ബേട്ടാ? തീർച്ചയായിട്ടും. പക്ഷേ നടക്കുമോ എന്നുള്ളത് ഡൗട്ടാണ് ഇപ്പൊ. ഒരു 10 മിനിറ്റ് മുന്നേ റോഡ് എങ്ങനെയായിരുന്നു ആൻഡ് ഇപ്പൊ റോഡ് എങ്ങനെയാണെന്ന് നോക്കിയേ അല്ലേ? ആകെ മാറിയില്ലേ റോഡ്? ഈവൻ വെതർ ആണെങ്കിലും കാറ്റ് കുറഞ്ഞില്ലേ? ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ സെയിം തന്നെയാ. അപ്പോൾ കാനഡയിൽ വന്ന് കുറേ കാലമായിട്ടുള്ളവർക്കൊക്കെ ഇത് ചിലപ്പോൾ ഒരു ശീലമായിട്ടുണ്ടാവും. ഞങ്ങൾക്കിത് ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ട് സ്നോ വന്നപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിനേക്കാളും ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഇച്ചിരി കുറഞ്ഞു അല്ലേ? സ്നോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായി. ഇതൊക്കെ എന്താണ് പുച്ഛം. അപ്പോൾ ഈ സ്നോ കാണാനും തൊടാനും കളിക്കാനൊക്കെ നല്ല രസമാണ്. സ്നോ വെച്ച് മറ്റേ സ്നോമാൻ ഉണ്ടാക്കലും കൂടാരം ഉണ്ടാക്കലൊക്കെ നല്ല രസം തന്നെയാണ്. അതിൻ്റെതായിട്ടൊരു മൂഡ് വേണം. കാരണം ഫുള്ളി എക്യുപ്ഡ് ആയിരിക്കണം നമ്മൾ. എന്താ പറയുക, നമ്മൾ സ്നോ പാൻറ്റും ഗ്ലൗസും തൊപ്പിയും. വേറൊരു ചെറിയ പ്രശ്നം ഈ കളിക്കുന്നതിനിടയിൽ കണ്ണിൽ ഈ ഐസ് വീഴുമ്പോഴാണ് വേറെ ഇറിറ്റേഷൻ വരും. ഈ മണൽ കയറി പോയ പോലെ തന്നെയാണ്. അപ്പോൾ ആദ്യമൊക്കെ കൊള്ളാം, പിന്നെ അത് കുറഞ്ഞു പോവാണ്. ഈ ഹണിമൂൺ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു സുഖം ഞാൻ മിക്കവാറും. അപ്പോ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചാലോ? ഓക്കെ. തൽക്കാലം അന്ന് ഞാനൊരു ദിവസം ഏതൊരു ഇന്റർവ്യൂവിനാന്ന് തോന്നുന്നത് ഈ റോഡിലൂടെ പോയപ്പോൾ, ഈ റോഡ് കാണിച്ചു കൊടുത്ത്, ഈ റോഡ് പോയപ്പോൾ കംപ്ലീറ്റ് ഇതായിരുന്നു, മറ്റേ സ്നോ ആയിരുന്നു. ഇപ്പോൾ എന്തായാലും സ്നോ ഒക്കെ അവർ ക്ലിയർ ചെയ്ത് സൈഡിലേക്ക് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം. ആ പാടങ്ങളൊക്കെ നോക്കൂ. അപ്പോൾ സ്നോസ്റ്റോം വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കോസ്കോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും. കുറച്ച് ഷോപ്പിംഗ് വ്ളോഗ്സ് ഒക്കെ വേണം എന്ന് കുറേ പേർ റിക്വസ്റ്റ് ചെയ്ത കാരണമാണ് ഇങ്ങനെ ഓരോ കടയിൽ കയറുന്ന വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ പ്ലാൻസ് ഉണ്ട്, കുറേ ഷോപ്പുകൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും കയറി വീഡിയോ എടുത്തിടുന്നതായിരിക്കും. ആസ് ഫാർ ആസ് അവർ ഞങ്ങൾ ചീത്ത വിളിക്കാത്ത കാലമായിരിക്കും അല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും അടുത്ത വാക്കിൽ സന്ധിക്ക് വരെ. ദിസ് ഇസ് ലുബ്ന, ജെഫിൻ, സാമുവൽ, ഡാനിയൽ.